പാവം. ದೇಹ ದುಃಖಿ ಮಕ್ಕ ಪ್ರಶ್ನ ಅನ್ನ ಮಕ್ಕ ಮರ್ಲೇನ್ ಮೊನ್ ಓರ್ತ ಕೊರ್ಚ ಬಾಳರಿದ ದುಃಖಿಸ್ತ ആള് കോണമെണ്ണയാണെന്ന് കുന്ത് ബലാൻ മറലേനെ എല്ലാരെയും മാറു കസിലോല അവസරු ഇത്യാക്ക് എല്ലോ തൂവേ മനപൂർവ്വം ನೇನು ಮಕ್ಕ ಕಳ್ತಾನ್ ಬೇ ತೀ ಮುನ್ಸಿಪಲ್ ಸೆಕ್ರೆಟರಿ ಮಕ್ಕಳ ತೆಗೆವನು ಅಂದ್ರತ್ತಲ್ മോനു കൊലാത്തിലാക്കണോത്തോ കൊല്ലക്കൊല്ലത്ത് മക്കൾ കൊത്തലാകുത്തി. എന്താണ് തന്റെ തലക്ക് പ്രാന്ത് പിടിച്ചോ? എന്ത് ഭാഷയുടെ ഇത് ഒന്നും മനസ്സിലായില്ല. ഇതാണ് ചെറുപ്പം മുതൽ നിങ്ങൾ ചേട്ടനെ കൂടെ എന്തെങ്കിലും പറയുമ്പോ അക്കണോത്ത കൊൽസോ എന്ന് പറയുമ്പോ എന്റെ അവസ്ഥ മനസ്സിലാൻ. താൻ പോടോ കഴുതക്കുറങ്ങ. ഇത് നമ്മൾ അണിയനും സേട്ടനും തമ്മിലുള്ള കാര്യമാണ്. ഇതിൽ താൻ തലയിടാൻ കൊടുക്കണ്ട. വെറുതെ സൗട്ട് കൊണ്ട് സാകട്ടെ കേട്ടോ. പക്ഷെ അനിയന്റെ കരുത്തറിഞ്ഞ് ഞാനാണല്ലോ. തിന്നണത് പച്ചക്കറി ആയാലും കൂടം കൊണ്ട് അടിച്ച വേദനയാ. അറേ ബാബ, താനാണ് ആ പെണ്ണിന്റെ പുറകെ നടന്ന കൊലയാളിയെന്ന് നമ്മൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കൊടുക്കണില്ല. അന്നും നമ്മൾ കൊലയാളിയല്ല, നമ്മൾ പെർക്കെ പോയി എന്നുള്ള നേരാണ്. പക്ഷെ ഒരു പെണ്ണിനെ അറിയില്ലേ ഒരാൾ പുറകെ നടക്കുമ്പോൾ കൊല്ലാനാണോ പ്രേമം കൊടുക്കാനാണോ എന്ന്. നമ്മൾ ഒരു പെണ്ണിന്റെ പുറകെ നടക്കാൻ കൊടുക്കുന്നത്